ഒൻപതരയ്ക്ക് സിനിമ തുടങ്ങിയാൽ എട്ട് മണിക്കേ വന്ന് ക്യൂ നിൽക്കേണ്ട ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കാലം മാറിയപ്പോൾ നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗത്തിലൂടെ നവ ആപ്പുകളുടെ സഹായത്തോടെ വീട്ടിലിരുന്ന് തന്നെ സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കിട്ടി. പക്ഷേ കേരളത്തിൽ ഇന്ന് നിലവിലുള്ള എല്ലാ ടിക്കറ്റ് ഷോ ബുക്കിംഗ് ആപ്പുകളും കടുത്തിറങ്ങുന്ന സർവീസ് ചാർജാണ് വാങ്ങുന്നത്. അത് കാണുമ്പോൾ ക്യൂ നിന്ന് തന്നെ വാങ്ങിയാൽ മതിയെന്ന് തോന്നിപ്പോ. എന്തായാലും എല്ലാത്തിനും പരിഹാരമായി കേരള സർക്കാർ എത്തിയിരിക്കുകയാണ്. അതെ, ഇനി മുതൽ കേരളത്തിനു വേണ്ടി ഒരു സിനിമ ഷോ ബുക്കിംഗ് ആപ്പ്, പേര് എന്റെ ഷോ. ആപ്പ് മാത്രമല്ല, സിനിമ പ്രേക്ഷകർക്കായി ഒരു വെബ്സൈറ്റും പുറത്തിറക്കാൻ കേരള സർക്കാർ. പരീക്ഷണാടിസ്ഥാനത്തിൽ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള 16 തിയേറ്ററുകളിൽ ആപ്പ് വഴി സിനിമ ടിക്കറ്റുകൾ ഉടൻ ലഭ്യമാണ്. ജനുവരിയോടെ സംസ്ഥാനത്തെ എല്ലാ തിയേറ്ററുകളിലും ടിക്കറ്റ് ബുക്കിംഗിനായി ആപ്പ് വഴി ആക്സസ് ചെയ്യാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്റെ ഷോ ആപ്പ് മറ്റ് സിനിമ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകളുമായും വെബ്സൈറ്റുകളുമായും ഏറെക്കുറെ സമാനമാണ്. ആപ്പ് ഉപയോഗിക്കുമ്പോൾ സിനിമാ പ്രേക്ഷകർക്ക് ഒരു ടിക്കറ്റിന് 1.5 രൂപ അധിക ഫീസ് നൽകിയാൽ മതിയാകും. എത്ര ടിക്കറ്റുകൾ വിൽക്കുന്നു എന്നതിന്റെ കൃത്യമായ വിവരം ആപ്പ് സർക്കാരിനും സിനിമാ നിർമ്മാതാക്കൾക്കും തിയേറ്റർ ഉടമകൾക്കും നൽകും എന്നതാണ് പ്രധാന നേട്ടം. ചില സിനിമകൾ അന്യായമായി പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരമായും ചില ബുക്കിംഗ് ആപ്പുകൾ പണം കൈപ്പറ്റുന്നു എന്ന ആരോപണങ്ങളുമാണ് സർക്കാരിനെ ഒരു ബദൽ സംവിധാനം കൊണ്ടുവരുവാൻ നിർബന്ധിതരാക്കിയത്. കേരളത്തിൽ നിലവിലുള്ള മറ്റു ബുക്കിംഗ് ആപ്പുകൾ 25 രൂപ വരെ അധികമായി ഈടാക്കുന്നിടത്ത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ആപ്പ് അവതരിപ്പിക്കുന്നതോടെ സിനിമാ ക്ഷേമനിധിയിലേക്കും വിനോദ നികുതികളിലേക്കും സ്ഥിരമായ സാമ്പത്തികം എത്താനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് സർക്കാരിന്റെ ധാരണ. 18% GST ഓരോ സിനിമാ ടിക്കറ്റിനും ചുമത്തിയ 8% വിനോദ നികുതിയും മാറ്റി നിർത്തിയാൽ ക്ഷേമനിധിയിലേക്ക് സെസ്സിനത്തിൽ 3 രൂപ ഈടാക്കും. എന്നിരുന്നാലും മുകളിൽ സൂചിപ്പിച്ച തുക നൽകുന്നതിൽ തിയേറ്ററുകൾ പലപ്പോഴും വീഴ്ച വരുത്തുന്നുണ്ടെന്നും പരാതിയുണ്ട്. അപ്പോ ഇനി എന്റെ ഷോ വിരൽത്തുമ്പിലാണ്. സാധാരണ സർക്കാർ സ്ഥാപനങ്ങളെ പോലെ സർക്കാർ സംവിധാനങ്ങളെ പോലെ ഇടച്ചിലാകാതിരുന്നാൽ മനോഹരം.